പൊട്ടാറ്റോ ഉണ്ടെന്നുണ്ടെങ്കിൽ ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കട്ടെ, എന്തായാലും ഇഷ്ടപ്പെടാതിരിക്കില്ല. അപ്പോൾ ആദ്യം നമുക്ക് ഇതാക്കുന്ന 2 പൊട്ടാറ്റോ എടുത്തിട്ടൊന്ന് പുഴുങ്ങിയതിന് ശേഷം നമുക്ക് കട്ട് ചെയ്തിട്ട് മിക്സർ ജാറിലിട്ടിട്ട് നന്നായിട്ടൊന്ന് അരച്ചിട്ട് വരാം കേട്ടോ. ഉപ്പും 2 ടേബിൾ സ്പൂൺ കോൺഫ്ലോറും ഇത്തിരി മല്ലിയില ചെറുതായിട്ട് മുറിച്ചതും ഇട്ടെടുത്തതിന് ശേഷം നമുക്ക് 3 ടേബിൾ സ്പൂൺ അരിപ്പൊടിയും കൂടി ചേർത്തെടുത്തിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തിട്ട് ഇതുപോലെ ഒരു കവറിലേക്ക് മാറ്റിയിട്ട് ഇതാക്കണം. കവറിൻ്റെ ഈ ഒരു സൈഡില്ലേ അതൊന്ന് നല്ലോണം കട്ട് ചെയ്തതിന് ശേഷം നമുക്ക് ചൂടായ എണ്ണയിലിട്ടേക്ക് ഇതുപോലെ ഒഴിച്ചെടുത്തെങ്ങായി തിരിച്ചും മറിച്ചും ഒന്ന് ഫ്രൈ ചെയ്തെടുത്താൽ നമ്മുടെ സംഭവം ഇവിടെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. ഇത്ര സിമ്പിളായിട്ട് ഉണ്ടാക്കിയെടുക്കാൻ പറ്റുന്നതേ ഉള്ളൂ. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കട്ടെ, നല്ല അടിപൊളി ടേസ്റ്റാണ്. ഒരു പ്രാവശ്യം കഴിച്ചാൽ വീണ്ടും എന്തായാലും 2ാമത് പ്രാവശ്യം ഉണ്ടാക്കും കേട്ടോ. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ചാനൽ ഇഷ്ടപ്പെട്ടാൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കണ്ട കേട്ടോ.